പാപം ബന്ധങ്ങളെ തകർക്കുന്നു. പാപം ചെയ്ത ആദത്തിൻ്റെയും ഹവ്വായുടെയും ജീവിതത്തിൽ അസ്വസ്ഥതകൾ ആരംഭിച്ചു. അവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോടാരു പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ പഴം നീ തിന്നോ? അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാൻ അത് തിന്നു. ഉൽപ്പത്തി 3:11-12 വാക്യങ്ങൾ. ഹവ്വായോട് ചോദിച്ചപ്പോൾ അവൾ സർപ്പത്തെ കുറ്റപ്പെടുത്തി. പാപത്തിൻ്റെ ഫലമായി സന്തോഷവും സമാധാനവും ആദിമാതാപിതാക്കൾക്ക് നഷ്ടമായി. കാരണം അവർ ദൈവത്തെ ധിക്കരിച്ച് പാപം ചെയ്തു. അവരുടെ പാപത്തിൻ്റെ സ്വാധീനം മക്കളിലേക്കും വ്യാപിച്ചു. ആദത്തിനും ഹവ്വായ്ക്കും 2 പുത്രന്മാർ ജനിച്ചു. മൂത്തവൻ കായേൻ, ഇളയവൻ ആബേൽ. കായേൻ കൃഷിക്കാരനായിരുന്നു, ആബേൽ ആട്ടിടയനും. ഒരിക്കൽ കായേനും ആബേലും ദൈവത്തിന് കാഴ്ച സമർപ്പിച്ചു. കായേൻ തൻ്റെ വിളവിൻ്റെ ഒരു ഭാഗമാണ് സമർപ്പിച്ചത്. ആബേൽ തൻ്റെ ആട്ടിനിക്കുട്ടികളിൽ നല്ലതിനെ ദൈവത്തിന് കാഴ്ച നൽകി. ആബേലിൻ്റെ കാഴ്ച സമർപ്പണം ദൈവം സ്വീകരിച്ചു. കായേൻ്റെ കാഴ്ച സമർപ്പണം അവിടുന്ന് സ്വീകരിച്ചില്ല. കാരണം അവൻ്റെ സമർപ്പണം അനുചിതമായിരുന്നു. അപ്പോൾ കായേന് കോപമായി. കർത്താവ് കായേനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? ഉൽപ്പത്തി 4:6-7 വാക്യങ്ങൾ. എന്നിട്ടും കായേൻ ദൈവത്തെ ധിക്കരിക്കുകയാണ് ചെയ്തത്. അവൻ ആബേലിനെ വെറുത്തു. ഒരു ദിവസം കായേൻ തൻ്റെ സഹോദരൻ ആബേലിനോട് പറഞ്ഞു, നമുക്ക് വയലിലേക്ക് പോകാം. അവർ വയലിലായിരിക്കെ കായേൻ ആബേലിനോട് കയർത്ത് അവനെ കൊന്നു. കർത്താവ് കായേനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? കായേൻ മറുപടി പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ, എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ? അങ്ങനെ പാപം ചെയ്ത കായേൻ തൻ്റെ സഹോദരനെ തള്ളിപ്പറയുകയും ചെയ്തു. കായേൻ കർത്താവിൻ്റെ സന്നിധി വിട്ട് ഏദനെ കിഴക്ക് നോദോ ദേശത്ത് വാസമർപ്പിച്ചു. ഉൽപ്പത്തി 4:16 വാക്യം. ദൈവത്തിൽ നിന്ന് അകലുന്ന മനുഷ്യൻ സഹോദരങ്ങളിൽ നിന്നും അകലും, സ്വയം വെറുക്കാനും തുടങ്ങും. ആദത്തിനും ഹവ്വായ്ക്കും വേറെയും പുത്രന്മാരും പുത്രിമാരുമുണ്ടായി. അവരുടെ സന്താന പരമ്പരയിലൂടെ മനുഷ്യർ ഭൂമിയിൽ പെരുകി. അവർ ദൈവത്തെ ധിക്കരിച്ച് പാപം ചെയ്തു. ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു. അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു. ഉൽപ്പത്തി 6:6 വാക്യം. നമ്മൾ പാപം ചെയ്ത് ദൈവത്തിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കാറുണ്ടോ? മാതാപിതാക്കളെ ധിക്കരിക്കുമ്പോൾ, അധ്യാപകരെ അനുസരിക്കാതിരിക്കുമ്പോൾ, മുതിർന്നവരോട് മര്യാദയില്ലാതെ പെരുമാറുമ്പോൾ, കൂട്ടുകാരുമായി വഴക്കുകൂടുമ്പോൾ നാം ദൈവത്തെയാണ് വേദനിപ്പിക്കുന്നത്. ദൈവത്തെ വേദനിപ്പിക്കുക എന്നതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ തെറ്റ്. ആ തെറ്റ് ചെയ്യാതെ ജീവിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ദൈവത്തിൻ്റെ മക്കളായ നാം അവിടുത്തെ ഒരിക്കലും വേദനിപ്പിക്കരുത്. പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ. 1. ആബേലിൻ്റെ ബലി ദൈവം സ്വീകരിച്ചത് എന്തുകൊണ്ട്? ഉത്തരം: ആബേൽ തൻ്റെ ആട്ടിൻകുട്ടികളിൽ നല്ലതിനെ ദൈവത്തിന് കാഴ്ച നൽകി. ആബേലിൻ്റെ കാഴ്ച സമർപ്പണം ദൈവം സ്വീകരിച്ചു. 2. കായേൻ ചെയ്ത പാപം എന്ത്? കായേൻ്റെ പാപങ്ങൾ ഇവയാണ്: അവൻ ദൈവത്തിന് അനുചിതമല്ലാത്ത കാഴ്ച സമർപ്പണം നടത്തി, ദൈവത്തെ ധിക്കരിച്ചു, സഹോദരനെ കൊന്നു, കൂടാതെ സഹോദരനെ തള്ളിപ്പറയുകയും ചെയ്തു. 3. നിന്റെ സഹോദരൻ എവിടെയെന്ന ദൈവത്തിൻ്റെ ചോദ്യത്തിന് കായേൻ കൊടുത്ത മറുപടി എന്ത്? ഉത്തരം: എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ? നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങേക്ക് പ്രീതികരമായ ജീവിതം നയിക്കുവാൻ എന്നെ സഹായിക്കണമേ.
എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. 75,000-ൽ പരം ചോദ്യോത്തരങ്ങൾ www.vajanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.